പറഞ്ഞിരിക്കുന്നത്. മുഹമ്മദ് എന്ന പേര് കേൾക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറയാനൊരു മനസ്സ് വന്നില്ലേ, എന്റെ ഈമാനിൽ എന്തോ ഒരു അബാധത ഉണ്ടെന്നാണ്. അല്ലാഹുവേ നിങ്ങളെ കാത്തു രക്ഷിക്കണേ അല്ലാ. ബഹുമാനപ്പെട്ട ഇമാം മാലിക് തങ്ങൾ അറിയോ പ്രിയമുള്ളവരെ, ആരായിരുന്നു ഇമാമു മാലിക് തങ്ങൾ എന്നറിയോ? ഇമാമു മാലിക് തങ്ങളുടെ മുമ്പിൽ റസൂലിന്റെ പേര് ഒരാൾ ഇങ്ങാനും പറഞ്ഞാൽ പ്രിയമുള്ളവരെ, അദ്ദേഹത്തിന്റെ മുഖത്തിന്റെ നിറം മാറുകയാണ്. എന്തിനേറെ പറയണം, ബഹുമാനപ്പെട്ട ജഅഫർ റളിയല്ലാഹു അൻഹു. ആരാണ് ജഅഫർ? ജഅഫർ തമാശകൾ പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. എല്ലാരോടും തമാശയും ചിരിയും കളിയുമായി ജീവിക്കുന്ന ചെറുപ്പക്കാരനാണ് ജഅഫർ റളിയല്ലാഹു അൻഹു. ജഅഫർ റളിയല്ലാഹുവിന്റെ മുമ്പിലെ അല്ലാഹുവിന്റെ റസൂലിന്റെ പേര് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ നാമം കേട്ടാൽ തമാശ നിന്നോ എല്ലാം നിന്നോ, അവിടെ നിന്ന് മുഖത്തിന്റെ നിറം മാറാം തുടങ്ങി. പ്രിയമുള്ളവരെ, നാമൊക്കെ ഒരുപാട് കേട്ടതല്ലേ, ബഹുമാനപ്പെട്ട ഉസ്മാൻ. ആരാണ് ഉസ്മാൻ? മൂന്നാം ഖലീഫയല്ലേ ഉസ്മാൻ? പ്രിയപ്പെട്ട ഉമ്മാ, ഒരിക്കൽ അല്ലാഹുവിന്റെ റസൂലിനടുത്ത് ഒരാൾ വന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലെ എനിക്ക് കുറച്ച് പണം ആവശ്യമുണ്ട് നബിയേ. റസൂൽ ആരും അടക്കേക്കാറില്ല, ആര് വന്ന് എന്ത് ചോദിച്ചാൽ റസൂലിന്റെ കയ്യിലുള്ളതങ്ങ് കൊടുക്കുമായിരുന്നു. പക്ഷെ അന്ന് റസൂലിന്റെ കയ്യിൽ കൊടുക്കാൻ ഒന്നുമില്ല. പ്രിയമുള്ളവരെ, ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ യഹൂദിനോട് പറയുകയാണ്, ഇതാ നീ ഉസ്മാനിന്റെ വീട്ടിലേക്ക് പോ, ഉസ്മാനിയോട് പറയേ ഹബീബാണ് അയച്ചത്, കുറച്ച് പണം തരണമെന്ന്. ഇതെന്തിൻ പറയുമെന്നറിയുമോ? മുഹമ്മദ് മുസ്തഫ കസറത്തു സിക്ര ഹബീബിന്റെ പേര് കേൾക്കുമ്പോൾ സലാത്ത് വന്നു പോകണം തങ്ങളെ. എന്റെ സഹോദരന്മാരെ ചിന്തിച്ചു നോക്ക്, ആ യഹൂദിയായ മനുഷ്യൻ വീട്ടിന്റെ അരികത്ത് പോയപ്പോൾ എന്തിനാ വന്നെന്ന് ചോദിച്ചപ്പോൾ, നിങ്ങളുടെ നേതാവുണ്ടല്ലോ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, കുറച്ച് പണം ചോദിക്കാൻ വേണ്ടി അയച്ചത് എന്ന് പറയുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചതെന്തെന്നറിയുമോ? ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, ആരാണ് അയച്ചത്? മുഹമ്മദ് മുസ്തഫ. അദ്ദേഹം മുഹമ്മദ് എന്ന പേര് പറയുന്നു, ആ പേര് കേൾക്കാനുമല്ലാതെ ആണെന്നും കൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്മാൻ റളിയല്ലാഹു അൻഹു വീണ്ടും ചോദിച്ചാരാ അയച്ചത്? അപ്പോഴും പറഞ്ഞു, പ്രിയമുള്ളവരെ മുഹമ്മദ്, എന്റെ സഹോദരന്മാരെ ചിന്തിച്ചു നോക്ക്, ഈ വാക്ക് മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചപ്പോൾ പ്രിയമുള്ളവരായ യഹൂദി പറയുകയാണ്, നിനക്ക് സമ്പത്ത് തരാൻ നിനക്ക് പണം തരാൻ കഴിവെങ്കിൽ കഴിവെന്ന് പറയും, അതല്ലാതെ ഇവിടെ ഇരിച്ച് നീ തമാശയാക്കല്ലേ എന്ന് പറഞ്ഞ് അയാൾ പിരിഞ്ഞു പോകുകയാണ്. അയാളെ വിളിച്ചു പറഞ്ഞോ, അയാളെ വിളിച്ചുകൊണ്ട് ഇതാ പണച്ചാക്കുന്നു, പണം കോരി കൊടുത്തു വന്ന് ഒരു പ്രാവശ്യം കൊടുത്ത് രണ്ടു മൂന്ന് ചുരുക്കി പറയട്ടെ, അങ്ങനെ മൂന്ന് പ്രാവശ്യം കൊടുത്ത് പറഞ്ഞു, ഇതാ ഈ സമ്പത്ത് നിനക്ക് ഞാൻ അതി ചെയ്തിരിക്കുകയാണ്, ഞാൻ നിന്ന് തമാശയാക്കിയതല്ല. എന്റെ ഹബീബിന്റെ പേര് കേൾക്കുമ്പോ എന്റെ മനസ്സിന് വല്ലാത്ത സന്തോഷമാണ്. നീ എത്ര പ്രാവശ്യം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് ആവർത്തിക്കുന്നു, അത്രത്തോളം ഞാൻ നിനക്ക് സമ്പത്ത് തന്നു തന്ന് എന്റെ വീടൊക്കെ പറമ്പും എല്ലാം വിട്ടു കഴിഞ്ഞാലും ആ ഹബീബിന്റെ പേര് പറയുന്നതോടുന്നോടും എന്റെ സമ്പത്ത് ഞാൻ വെച്ചു തരുമായിരുന്നെന്ന്. എന്റെ പ്രിയമുള്ളവരെ, അങ്ങനെ ഒരു സ്നേഹം നമ്മുടെ മനസ്സിൽ ഹബീബിനെ കുറിച്ച് വരുന്നില്ലേ? നാട്ടിൽ സ്വലാത്ത് നടക്കുമ്പോൾ ആ സ്വലാത്തിന് വരാൻ മനസ്സ് വരുന്നില്ലേ? നമ്മുടെ ജമാഅത്തിൽ സ്വലാത്ത് നടക്കുമ്പോൾ, അതുപോലെ ഈ കുരിയുടെ അജനാടി എന്ന ഈ പള്ളിയിൽ സ്വലാത്ത് നടക്കുമ്പോൾ അതിന് വരാൻ എന്റെ സന്മനസ്സ് കാണുന്നില്ലേ? ചിന്തിച്ച ചെറുപ്പക്കാരാ, എന്റെ ഈമാനും എന്തോ ഒരു അപാകത ഉണ്ടെന്ന നിങ്ങൾക്കറിയോ ബിലാലിന്റെ സംഭവം? ബിലാൽ വന്നില്ലേ പ്രിയമുള്ളവരെ, ഹബീബില്ലാത്ത മദീന എനിക്ക് വേണ്ടമെന്ന് പറഞ്ഞപ്പോൾ ബിലാൽ റളിയല്ലാഹു തിരിച്ചു വന്നപ്പോൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു റസൂലിന്റെ ചാരത്തിൽ പൊട്ടി പൊട്ടി കരയുകയാണ്. ബിലാൽ റളിയല്ലാഹു കരയുമ്പോൾ ബിലാലിനോട് പറഞ്ഞില്ലേ ഹസൻ ഹുസൈൻ, നിങ്ങളെ ഇന്നത്തെ ബാങ്ക് നിങ്ങൾ വിളിക്കണമെന്ന്? ഇല്ല, അവസാനം അവരെ അവർ വിളിക്കണമെന്ന് നിർബന്ധിച്ചപ്പോൾ വിളിച്ചു വിളിച്ചു സുബ്ഹാനല്ലാഹ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് വ അഷ്ഹദു അൻ
അല്ല എന്ന് പറഞ്ഞ് പിന്നെ മുഹമ്മദ് എന്ന് പറയാൻ ബിലാലിനെ കൊണ്ട് സാധിച്ചില്ല. അത്രയും സ്നേഹമായിരുന്നു സഹോദരന്മാര്. ആ ഹബീബിനെ സ്നേഹിക്കാനുള്ള മനസ്സിൽ ഒരു ഇഷ്ടം വരുന്നില്ലേ? അല്ലാഹുവേ നിങ്ങളെ കാക്കണേ റഹ്മാനെ. അതുപോലെ പ്രിയമുള്ളവരെ, അതുപോലെ പ്രിയമുള്ളവരെ, ഹബീബിന്റെ പേരിൽ മൗലൂദ് ഓതുമ്പോൾ ഹബീബിന്റെ പേരിൽ മൗലൂദ് ഓതുമ്പോൾ ഹബീബിന്റെ പേര് പറയുന്ന സദസ്സിന് നിനക്കൊരു താമീം. നിങ്ങൾക്കറിയോ ഹബീബിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിനോടൊരു ബഹുമാനമില്ലേ? എന്റെ പ്രിയമുള്ളവരെ, വയന്ന് പറയുന്ന സദസ് ചുരുക്കി പറയട്ടെ. വയന്ന് പറയുന്ന സദസ്സിന് ഒരു അല്പം ഇരുന്ന് വയന്ന് കേൾക്കണമെന്ന് എന്റെ മനസ്സിന് ഒരു തോന്നൽ വരുന്നില്ലേ? വയന്ന് പറയുന്ന സമയത്ത് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ ശ്രദ്ധിക്കണം. എല്ലാ സ്ഥലത്ത് പോയാൽ വയന്നു പോകുമ്പോൾ പറയുന്ന ഒരു കാര്യമാ, പെണ്ണുങ്ങൾ സ്ത്രീകൾ ഒരുപാട് ഉസ്താദയുണ്ട്, ഒരുപാട് വയന്ന് പറയണമെന്ന് പറയുന്നു. പക്ഷേ ആ സ്ത്രീകളുടെ കാര്യം ചോദിക്കുമ്പോൾ അവർക്ക് മൊബൈലും പലതിലും വാട്സപ്പ് ഫേസ്ബുക്കിലായി കഴിയുകയാൽ ഒരു കാര്യം ശ്രദ്ധിക്കുകയില്ല. ഈ അടുത്ത് ഞാനൊരു വയന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ എന്റെ കുട്ടികളോട് ചോദിച്ചു, ശ്രദ്ധിച്ചിട്ടുണ്ടോ പ്രിയമുള്ളവരെ? കുട്ടികളോട് തന്നെ ഞാൻ ചോദിച്ച് ഞാൻ എന്താ വയന്ന് പറഞ്ഞത്? കുട്ടികൾക്ക് തന്നെ എന്തും അറിയില്ല പ്രിയമുള്ളവരെ. അതിൽ ഒരഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പെണ്ണുമോള് വന്ന് പറഞ്ഞു, എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച പെണ്ണുമോളാണ്, അല്ലാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാഹ്, ഉഫ്രദീങ്ങളാക്കണേ അല്ലാഹ്, ബഹുമാനപ്പെട്ട മാലിക് റളിയല്ലാഹു അൻഹു തങ്ങളുണ്ടല്ലോ. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് പറഞ്ഞു കൊണ്ടിരിക്കുകയാണ്. ഹദീസ് പറഞ്ഞു കൊണ്ടിരിക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, മാലിക് റളിയല്ലാഹുവിന്റെ കാളില്ലതാ തേര് കടിക്കുന്നു, വിഷമുള്ള തേര്. എത്ര പല പ്രാവശ്യം അത് ആവർത്തിച്ച് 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 16 പ്രാവശ്യം എന്ന ഒരു റിവായത്തിൽ ഉണ്ട്. ആവർത്തിച്ച് ആവർത്തിച്ച് പഠിക്കുന്ന സമയത്ത് എന്റെ പ്രിയമുള്ളവരെ കാലണക്കുന്നില്ല. എന്തെന്നറിയോ? ഇത് റസൂലിന്റെ ഹദീസ് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ സമയത്ത് കാലണക്കുള്ളത് അദബ് കേടാണെന്ന് ചിന്തിച്ച മഹാനായ മാലിക് തങ്ങൾ അതുപോലെ ആയിരിക്കണം. പ്രിയമുള്ളവരെ, വയലിന്റെ സദസ്സിൽ പറയുന്നത് ഹദീസുകളും ആയത്തുകളാണ്. പ്രിയമുള്ളവരെ, സഹാബത്തുൽ കിറാമിന്റെ റസൂലിന്റെ മുമ്പിൽ ഹദീസ് കേൾക്കാൻ വന്നിരിക്കുമ്പോൾ പാര് കളിക്കുന്ന പുറവകൾ ഉണ്ടല്ലോ, അവരുടെ തലയിൽ മുകളിൽ വന്നിരിക്കും. എന്തേ അവർ വിചാരിച്ചതെന്നറിയുമോ? ആ പറവകൾ ഇത് മരത്തടികളാണ്, ഇത് നിശ്ചലമായ ചലനമില്ലാത്ത മരത്തടികളാണ്. അത്രയും ശ്രദ്ധിക്കുമായിരുന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മണിക്കൂറുകളോട് പറയൂരല്ലോ, കിടന്നുകൊണ്ട് പറയും, ഇരുന്നു കൊണ്ട് പറയും, സന്ദർഭം സാരം പറയും. എന്ത് പറയുമ്പോൾ തുടിച്ചു നോക്കൂല പ്രിയമുള്ളവരെ, വളരെ മയങ്ങിയാണ് നോക്കുന്നത്. ഹബീബിനോട് എന്തെങ്കിലും വെറുപ്പ് തോന്നിപ്പോകുമോ എന്നായിരുന്നു പ്രിയമുള്ളവരെ, ഹബീബിനെ കാണണമെന്ന് എപ്പോഴും എന്റെ മനസ്സിൽ ആഗ്രഹം വരണം. ഹബീബിനെ കാണണമെന്ന് എന്റെ മനസ്സിൽ ആഗ്രഹം വരുന്നില്ലേ? നിങ്ങൾക്കറിയോ, ഒരു നാട്ടിലുണ്ടല്ലോ ബഹുമാനപ്പെട്ടൊരു സഹാബത്ത് പറയുകയാണ്, ആ നാട്ടിൽ ഏറ്റവും ദോഷിയായ ഒരു പെണ്ണ്, ഒരു പാപിയായ പെണ്ണ്, എന്നും ദോഷത്തിൽ മുഴുകുകയെന്ന പെണ്ണ്, ആ പെണ്ണിൽ ഒരു നന്മ പോലുമില്ല. ആ പെണ്ണ് ഒരു ദിവസം മരണപ്പെട്ടുപോയി. ആ പെണ്ണ് മരണപ്പെട്ടുപോയപ്പോൾ ആ നാട്ടിലെ ഒരു മഹാൻ ആ പെണ്ണിന്റെ സ്വപ്നം കണ്ടു. ആ പെണ്ണ് എവിടെയാണെന്ന് അറിയുമോ? സ്വർഗത്തിലായിട്ടാണ് കണ്ടത്. സ്വർഗത്തിലായിട്ടാണ് ആ പെണ്ണിനെ കണ്ടത്. ഞാൻ അത്ഭുതപ്പെട്ടുപോയി. സ്വർഗത്തിൽ പോയി, നീ എങ്ങനെ സ്വർഗത്തിൽ പോയി എന്ന് ചോദിക്കുമ്പോൾ ആ പെങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ഹബീബിനെ കാണാനുള്ള വല്ലാത്ത മോഹമാണ്. ദോഷം ചെയ്യുന്നുണ്ടെങ്കിൽ ഹബീബിനോട് വലിയ സ്നേഹമാണ്. അങ്ങനെ ഹബീബിനെ കാണണമെങ്കിൽ സ്വർഗത്തിൽ പോവാതെ കാണുമല്ലോ. അതുകൊണ്ട് എന്റെ പാപങ്ങളെല്ലാം എനിക്ക് പൊറുത്തു തന്നു. ബഹുമാനപ്പെട്ട ഖാലിദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ മകൾ അബദ്ധത്തിന്ന സ്ത്രീ പറഞ്ഞതെന്താ? എന്റെ വാപ്പ എല്ലാ ദിവസം ഉറങ്ങുമ്പോ ഹബീബിനെ ഓർത്ത് കരഞ്ഞുകൊണ്ടല്ലാതെ ഉറങ്ങാറില്ല. ആ ഹബീബിന്റെ പേരിൽ ഒരു ഫാത്തിയ ഓതാ
ഇല്ലാതെ ഒരു ദിവസം എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ഈ കുരിയയിൽ ഒരുമിച്ചുകൂടെ പെങ്ങന്മാരെ ഒരിക്കലും ഒരിക്കലും ഉണ്ടാകരുത്. ഹബീബിന്റെ പേരൊരു പത്ത് സ്വലാത്ത് പറയാതെ ഒരു ദിവസം ഉണ്ടാകരുത്. അങ്ങനെ കഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ചിന്തിച്ച മോളെ, ഹബീബിനോടുള്ള സ്നേഹത്തിന്റെ വിഷയത്തിൽ വലിയ തകരാറുണ്ടെന്ന് ചിന്തിച്ചോ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ആരെങ്കിലും കുറവുണ്ടോ? പ്രിയപ്പെട്ട പെങ്ങളെ, നിങ്ങൾക്കറിയോ, നിങ്ങൾക്കറിയോ ഒരു സംഭവം ഞാൻ പറയുകയാണ്. ബക്കറ്റിൽ പൈസ ഇടുന്നതിന്റെ മുമ്പ് ചിന്തിച്ച പെങ്ങളെ, ഇന്ന് നിന്റെ വീട്ടിലേക്ക് രണ്ട് മലക്കുകൾ വന്നിരുന്നു. ഇന്ന് നിന്റെ വീട്ടിലേക്ക് രണ്ട് മലക്കുകൾ വന്നിരുന്നു. ഇത് സ്വഹീയാണ്, ഇതാരും തള്ളിക്കളയാത്ത ഹദീസാണ്. എല്ലാവരും എല്ലാവരും സ്വീകാര്യയോഗ്യമായ ഹദീസാണ്. ഇസ്ലാമിൽ ഒരു വിഷയം പറയണമെങ്കിൽ ഏതെങ്കിലും ഒരു പ്രസംഗം പോലെയില്ല സഹോദരങ്ങളെ. ഇസ്ലാം ദീനിനെ കുറിച്ചൊന്ന് പറയണമെങ്കിൽ അത് ഖുർആൻ ഹദീസ് പരിശോധിച്ച് തന്നെ പറയണം. അതല്ലാതെ പ്രസംഗത്തിൻ സ്റ്റേജ് കിട്ടുമ്പോൾ, മൈക്ക് കിട്ടുമ്പോൾ വല്ലത് പറഞ്ഞ് തിരിഞ്ഞു പോയാൽ നാളെ ഇതിനെല്ലാം അള്ളാഹുവിന്റെ മുമ്പിൽ ഉത്തരം പറയേണ്ടി വരും. സ്വഹീഹായ ഹദീസിൽ പറയുകയാണ്, ഇന്നെല്ലാ പെങ്ങന്മാരുടെ സഹോദരിമാരുടെ വീട്ടിലേക്ക് രണ്ട് മലക്ക് വന്നു, അവർ ദുആ ചെയ്തിരുന്നു, ആ ദുആ നിങ്ങൾക്ക് നാളെ കിട്ടണോ, ഇന്ന് നിങ്ങളുടെ സമ്പത്ത് ചെലവഴിക്കണം. അവർ ദുആ ചെയ്തത് അള്ളാഹുവെ സമ്പത്ത് ചെലവഴിക്കുന്നവർക്ക് വീണ്ടും വീണ്ടും കൊടുക്കണേ എന്ന ദുആയാണ്. ആ ദുആയിൽ എന്റെ സഹോദരന്മാരെ ഉൾപ്പെടണമെങ്കിൽ ധാരാളം കൊടുത്തു, തീർച്ചയായും മലക്കാണ് ദുആ ചെയ്യുന്നത്. ഈ ദുആ പാടായി പോകാറില്ല. അതുകൊണ്ട് മറ്റൊരു മലക്ക് ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ മുംസികൻ തൽഫാ, സൂക്ഷിച്ച് പിടിച്ചു വെക്കുന്നവർക്ക് നാശത്തെ കൊടുക്കണേ. നാശം വരിച്ചു വരുത്തല്ലേ, രോഗം വരിച്ചു വരുത്തല്ലേ. ഇവിടെ മഴ കുറയാൻ കാരണമെന്ത്? രോഗങ്ങൾ പടർന്നു പിടിക്കാൻ കാരണമെന്ത്? ഒരുപാട് ദുരിതങ്ങൾ മുസ്ലിങ്ങൾ നേരിട്ടു കൊണ്ടിരിക്കുന്നല്ലോ. ഇതിനെല്ലാം കാരണമെന്ത്? എല്ലാവരും വംശികായി പോയി. കാരണം ബഹുനന്ദ രോഗം. ബഹുനന്ദ രോഗം എന്റെ മുസ്ലിം സമുദായത്തിന് പിന്തുടർന്നാൽ ആ മുസ്ലിം സമുദായത്തിന് നാശം വന്നു വരുമെന്ന് ഹബീബ് തങ്ങൾ പഠിപ്പിച്ചതല്ലേ. ഇന്നാരിക്കാ പ്രിയമുള്ളവരെ ബഹുനന്ദ രോഗമില്ലാത്തത്? അത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണ്. സമ്പത്തിനോട് വല്ലാത്ത ആർത്തിയാണ്, സമ്പത്തിനോട് വല്ലാത്ത ആർത്തിയാണ്, മരണത്തോട് വല്ലാത്ത ഭയമാണ്. ഈ രോഗം ഇന്ന് മുസ്ലിങ്ങളെ പടർന്നില്ലേ? പണ്ട് സ്വഹാബാക്കള് ഷഹീദാകാൻ യുദ്ധക്കളത്തിൽ പോകുമ്പോൾ അവർ ദുആ ചെയ്തത് എങ്ങനെന്നറിയുമോ? ഇന്ന് എനിക്ക് ഷഹീദാകണം, ഇന്ന് എനിക്ക് ഷഹീദാകണം. അങ്ങനെ ആയിരുന്നു പ്രിയമുള്ളവരെ അവർക്കുള്ള ദുആകള്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഹബീബ് മുഹമ്മദ് മുസ്തഫ വിശുദ്ധ ഖുർആൻ ഒരു ആയത്തിൽ അല്ലാഹു പഠിപ്പിക്കുകയാണ്, എന്റെ പ്രിയമുള്ളവരെ, ഒരു ആയത്തിൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല പറയുന്നു, എന്റെ പ്രിയമുള്ളവരെ, ആയത്തിൽ പറയുന്നു നിങ്ങൾക്കുള്ള സമ്പത്തുണ്ടല്ലോ, നിങ്ങൾക്ക് മരണം വരുന്നതിന് മുമ്പ് ചെലവഴിക്കണേ. വലാ ധൂലിക്കും അമ്പാലുക്കും, നിങ്ങൾക്കുള്ള സമ്പത്തിനും അതുപോലെ നിങ്ങൾക്കുള്ള മക്കളുണ്ടല്ലോ, അള്ളാഹുവിനെ തൊട്ട് അശ്രദ്ധരാകരുത്. അങ്ങനെ അവർ വ്യക്തമായ പരാജിതരാണെന്ന് എന്റെ പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല വ്യക്തമായി പറയുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, എപ്പോഴും എപ്പോഴും നിങ്ങൾക്കറിയോ, അതായത് സ്വഹാബത്തിന്റെ കഥ പറയണ്ട, സ്വഹാബികളുടെ കഥ പറയണ്ട, നമ്മുടെ ജീവിച്ചിരിക്കുന്ന ആൾക്കാർ ചരിത്രം പരിശോധിച്ചു നോക്ക്, അവർ സമ്പത്തിൽ മുൻപന്തിയിൽ നിൽക്കാൻ കാരണമെന്ത്? അള്ളാഹുവിന്റെ ദീനിൽ ഒരുപാട് ചെലവഴിച്ചവരാണ്. അതുകൊണ്ട് ഹബീബിന്റെ ഹദീസ് പറയുമ്പോൾ വിഷയത്തിനോട് ഞാൻ കടന്നു വരികയാണ്. ഹബീബിന്റെ ഹദീസ് പറയുമ്പോൾ നിശ്ചലമായി ശ്രദ്ധിച്ച് കേൾക്കണേ. കേൾക്കുമ്പോൾ അള്ളാഹു ഒരുപാട് ഐശ്വര്യം നൽകുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഞാൻ വിശാലമായി പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു ഹദീസ് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താൻ പോവുകയാണ്. അള്ളാഹു തൗഫീക് ചെയ്യട്ടെ.
അല്ലാഹു തൗഫീക് ചെയ്യട്ടെ. നിങ്ങൾക്കറിയോ ബഹുമാനപ്പെട്ട മുആദ് ഇബ്നു ജബൽ, മുആദ് ഇബ്നു ജബൽ ആരായിരുന്നു? മുആദ് ഇബ്നു ജബൽ, മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ അടുത്ത് വന്നു. റസൂലിനോട് ചോദിക്കുകയാണ്, അഖ്ബിർനീ അം ഖൗലിഹി യൗമ യുൻഫഖു ഫിസ്സൂർ ഫതഅതൂന അഫ്വാജ. നബിയേ യൗമ യുൻഫഖു ഫിസ്സൂരി ഫതഅതൂന അഫ്വാജ. ഇതിനെ കുറിച്ച് എനിക്ക് ഒരു വിശദീകരണം വേണം. ഏത്? യൗമയുൻഫഖു ഫിസ്സൂരി ഫതഅതൂന അഫ്വാജ. യൗമയുൻഫഖു ഫിസ്സൂരി ഫതഅതൂന അഫ്വാജ. സൂറുന്ന കാഹളത്തിൽ ഊതുമല്ലോ പ്രിയമുള്ളവരെ. ഊതിയ സമയത്ത് എല്ലാവരും ആദൻ നബി അലൈഹിസ്സലാം മുതൽ ഒറ്റ ഹദീസ് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ശ്രദ്ധിച്ചോ, സൂറന്ന കാഹലത്തിൽ ഊതുമല്ലോ. ഊതുന്ന സമയത്ത് എല്ലാവരും അഹ്ശറയിൽ പോകുമല്ലോ. പോകുമ്പോൾ പ്രിയമുള്ളവരെ, അവരെല്ലാം അഹ്ശറയിൽ കടന്നു വരുന്നത് പല സംഘങ്ങളായാണെന്ന് ആയത്തിലുണ്ടല്ലോ നബിയേ. അതിനെ കുറിച്ചൊന്നും ഒരു വിശദീകരണം പറഞ്ഞു തരണേ അല്ലാ. അല്ലാഹുവിന്റെ റസൂലിനോട് പറഞ്ഞപ്പോൾ, പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ, അല്ലാഹുവിന്റെ ഹബീബ് അല്ലാഹുവിന്റെ റസൂൽ അതിനെ കുറിച്ച് ചോദിക്കുമ്പോൾ കരയാൻ തുടങ്ങി, വല്ലാണ്ട് കരഞ്ഞു, പൊട്ടിക്കരയാ തുടങ്ങി. എത്രത്തോളം കരഞ്ഞെന്നറിയുമോ? കരഞ്ഞു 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 റസൂലിന്റെ വസ്ത്രത്തിലുണ്ടല്ലോ, റസൂലിന്റെ കണ്ണുനീറായി, അത്രത്തോളം കരഞ്ഞു. എന്നിട്ട് ചോദിച്ചു, എന്നിട്ട് പറഞ്ഞു, യാ മുആദ് സഅൽതനീ അൻ അംരിൻ അളീം. മുആദേ, എന്നോട് ചോദിച്ച കാര്യമുണ്ടല്ലോ മുആദേ, അത് ചില്ലറ കാര്യമല്ല മുആദേ, അത് ചില്ലറ കാര്യമല്ല മുആദേ. അന്നമ്രിൻ അദീദ്, അത് വണ്ണമായ, അത് ഗുരുതരമായ, വളരെ ഗൗരവമുള്ള കാര്യത്തെ കുറിച്ചാണ് ചോദിച്ചത് മുആദേ. നാളെ പരലോകത്ത് ഞാനും നിങ്ങളും ആദൻ നബി അലൈഹിസ്സലാം മുതലുള്ള എല്ലാവരും യാത്രയാകുന്ന കോലത്തെ കുറിച്ചാണ് പറയുകയാണ് ഹബീബ്. എന്നിട്ട് പറഞ്ഞു, ഇരിക്കുന്ന ഞങ്ങളുണ്ടല്ലോ, ഇവിടെ ഇരിക്കുന്ന ഉമ്മമാരുണ്ടല്ലോ, ആരോടരികത്തിരിക്കുന്ന എല്ലാവരുണ്ടല്ലോ, നാളെ മഹ്ശറിലേക്ക് വരുന്ന കോലം എങ്ങനെന്നറിയുമോ മുആദേ? അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, അവർ വരുന്നത് 12 കോലങ്ങളാ, 12 വിഭാഗങ്ങളായിട്ടാണ് അവർ വരുന്നത്. ഈ 12 വിഭാഗങ്ങളിൽ 11 വിഭാഗക്കാരും നരകത്തിലാണ്, അവർ സ്വർഗത്തിലേ ഇല്ല, ആ സ്വർഗത്തിലേ ഇല്ല. പ്രിയമുള്ളവരെ, 12 വിഭാഗത്തിൽ ആരും പെട്ടുപോകരുത്. ഈ 12 വിഭാഗത്തിന്റെ ലിസ്റ്റ് ഞാൻ വായിക്കാൻ പോകുന്നുണ്ട്. ഇതിൽ നിങ്ങൾ പെട്ടിട്ടുണ്ടോ, ഇതിൽ നിങ്ങൾ പെട്ടിട്ടുണ്ടോ, ഉറപ്പായി നരകമാണ്. അവർക്കുള്ള പ്രതിഫലമുണ്ടല്ലോ, മസീറുഹും അവരെ മടക്കമുണ്ടല്ലോ. നരകത്തിലാണ് അവരെ, നരകത്തിലാണ് അവർ. സ്വർഗം മോഹിക്കേ വേണ്ട, അവർക്ക് സ്വർഗമില്ലെന്ന. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് പെങ്ങന്മാരാണ്, ഏറ്റവും കൂടുതൽ എന്റെ സഹോദരന്മാരും ശ്രദ്ധിക്കണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ 11 വിഭാഗത്തിൽ പെട്ടുപോകരുത് പ്രിയമുള്ളവരെ. ഇത് ഉറപ്പായി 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 നാളെ ഖേദിക്കേണ്ടവരും, ഖേദിക്കേണ്ടവരും ഇത് പറയുന്നത് നബി മുഹമ്മദ് മുസ്തഫ. ആരാണ് ഹബീബ്? ആരാണ് ഹബീബ്? തമാശക്ക് പോലും കളവ് പറയാത്ത മുഹമ്മദ് മുസ്തഫ. ഒന്നാമത്തെ വിഭാഗം വരുന്നത് എങ്ങനെന്നറിയുമോ? അവർ കബറിന്ന് വരുന്ന രംഗം എങ്ങനെന്നറിയുമോ? ലൈസലഹും
അവർക്ക് കൈകളില്ലാത്തവരായി വരാതിരിച്ചാൽ കാലുകളുമില്ല കൈകാലുകളുമില്ലാത്ത വളരെ വൃത്തികെട്ട കോലത്തിലാണ് നാളെ വരുന്നത്. ഈ ഒരു കോലം ഞാനും നിങ്ങളാണ് നാളെ മാശറയിലേക്ക് കബറെഴുന്നേറ്റ് വരികയാണെങ്കിൽ ഉറപ്പായ നരകത്തിലേക്ക് വലിച്ചെറിയും. ചിന്തിച്ചിട്ടൊരു കാര്യമില്ല, ആ വിഭാഗത്തിൽ പെടാതിരിക്കാൻ ശ്രമിക്കണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അങ്ങനെ ആ വിഭാഗം ഇങ്ങനെ കടന്നു കടന്നു വരികയാണ് മാശറിലോട്ട്. കടന്നു വരുമ്പോൾ അവിടുന്ന് വിളിച്ചു പറയും, അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് വിളിച്ചു പറയുകയാണ്, ഇവരാരെന്നറിയുമോ? ഇവർ അയൽവാസികളെ ബുദ്ധിമുട്ടിച്ചവരാണ്, അയൽവാസികളെ ബുദ്ധിമുട്ടിച്ചവരാണ്. അയൽവാസികളോട് എന്തെങ്കിലും ചെറിയ ഒരു ബുദ്ധിമുട്ട് ചെയ്തിട്ടുണ്ടോ? ഉറപ്പായി നീ നാളെ വരുന്ന കോലം അങ്ങനെയാണ്. നീ ആ കോലത്തിൽ വന്നാൽ നരകത്തിലോട്ട് വലിച്ചെറിയുകയാണ്. അസന്തതിയുള്ളാവിന്റെ വീട്ടിന്റെ അടുത്തുണ്ടായത് ആരെന്നറിയുമോ? അസന്തതിയുള്ളാവിന്റെ വീട്ടിന്റെ അടുത്തുണ്ടായത് ഒരു യഹൂദിയായ മനുഷ്യനായിരുന്നു, ഒരു യഹൂദിയായ മനുഷ്യനായിരുന്നു. ആ യഹൂദിയും അസന്തതിയുള്ളാവിനും വലിയ സ്നേഹത്തിനും സൗഹൃദത്തിലായിരുന്നു. എല്ലാ ദിവസവും സന്തോഷത്തിൽ കഴിയുമായിരുന്നു. ഒരു ദിവസം യഹൂദി ഉണ്ടല്ലോ അസന്തതിയുള്ളാവിന്റെ വീട്ടിലേക്ക് പോയി. അസന്തതിയുള്ളാവനുമായി അതാ കുശലന്വേഷം നടന്നുകൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു ശബ്ദം മനസ്സിലാക്കുന്നുണ്ടോ? പെട്ടെന്നൊരു ശബ്ദം പുറത്തുനിന്ന് കേട്ട് അസന്തതിയുള്ളാവിന്റെ വീട്ടിലുണ്ട് ആ യഹൂദിയായ മനുഷ്യൻ. പെട്ടെന്ന് ജനം തുറന്നു നോക്കി, ജനൽ എന്ന് പറഞ്ഞാൽ കണ്ണ് തുറന്നു നോക്കി. നോക്കുമ്പോൾ കണ്ട രംഗം എന്തെന്നറിയുമോ? യഹൂദിയുടെ ഭാര്യയുണ്ടല്ലോ തന്റെ വീട്ടിന്റെ എല്ലാ മാലിന്യങ്ങളും ഒരുമിച്ചു കൂടി അടിച്ചു വാരിയ അസന്തതിയുള്ളാവിന്റെ വീട്ടിലേക്ക് വലിച്ചെറിയുന്ന രംഗമാണ് കണ്ടത്. ഇത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് വല്ലാത്ത സങ്കടം തോന്നി. അദ്ദേഹം പറഞ്ഞു, അസന്തതിയോടിക്കൽ ഓടി ഓടി പോയിക്കൊണ്ട് ഭാര്യയോട് പറഞ്ഞു, ഭാര്യ എന്ത് വൃത്തികെട്ട സ്വഭാവമാണ് നീ കാണിച്ചത്, എന്ത് വൃത്തികെട്ട സ്വഭാവമാണ് ഇത്. ഹസൻ കണ്ട, ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന എന്റെ സുഹൃത്ത് എനിക്ക് നഷ്ടപ്പെടില്ലേ ഹസനേ? ഭാര്യയോട് ഭാര്യയോട് യഹൂദി പറഞ്ഞു, പ്രിയമുള്ളവരെ, ഭാര്യയുടെ അവസ്ഥ എന്തെന്നറിയോ? ഭാര്യ ചിരിച്ചു കൊണ്ട് പറയുക, നിങ്ങൾക്ക് എന്ത് വട്ട, നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു? ഈ പ്രവൃത്തി ഞാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി എന്നറിയുമോ? 3 വർഷമായി. ഇന്നേവരെക്കും നിങ്ങൾക്കുള്ള സുഹൃത്ത് ഒന്നും പറഞ്ഞില്ലല്ലോ, ഇന്നേവരെക്കും നിങ്ങളെ സുഹൃത്ത് ഒന്നും പറഞ്ഞില്ലല്ലോ. പിന്നെന്തേ നിങ്ങൾ പുതുതായി ഒന്ന് കൊണ്ടുവരുന്നത്? അയാൾ സംശയനായി പോയി, അയാൾ നിശബ്ദനായി പോയി. കാരണം ഇന്നേവരെക്കും ഉണ്ടല്ലോ പ്രിയമുള്ളവരെ, ഒരു മുഖത്തിന്റെ ഭാവനത്തിൽ പോലും ഒരു വെറുപ്പ് കാണിച്ചിട്ടില്ല ഹസൻ. അസന്തതിയുള്ളാവിന്റെ അരികത്ത് ഓടി ഓടി വന്ന് മാഫ് ചോദിക്കാനാ വരുന്ന സമയത്ത് സുബ്ഹാനല്ലാഹ് കണ്ട രംഗം എങ്ങനെന്നറിയുമോ? ആ വലിച്ചെറിഞ്ഞ മാലിന്യങ്ങളെല്ലാം അതാ വൃത്തിയാകി ദൂരത്തേക്ക് വലിച്ചെറിയുന്ന രംഗമാണ് കണ്ടത്, വലിച്ചെറിയുന്ന രംഗമാണ് കണ്ടത്. സുബ്ഹാനല്ലാഹ്, അസന്തങ്ങളുടെ ഓടിപ്പോയി തൊക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു, മാഫു തരണേ, എന്റെ ഭാര്യ ഒരുപാട് വർഷങ്ങളായില്ലേ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങിത്തി, എന്തേ എന്നോട് പറയാത്തത്? പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ, മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു തന്നെന്നറിയോ? ഹസൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ എങ്ങാനും പറഞ്ഞാൽ നിന്റെ മനസ്സിൽ ചെറിയ ഒരു വേദന വന്നാൽ അയൽവാസിയുടെ മനസ്സിന് ചെറിയ ഒരു വേദന നൽകിയവന് സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് സ്വഹീഹായ ഹദീസിൽ മുത്തറബി പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ഇത് കേൾക്കുമ്പോൾ ഇത്രയും വിശാലമാണോ ഇസ്ലാമതം എന്ന് പറഞ്ഞുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമതം സ്വീകരിച്ചു. നമ്മുടെ അവസ്ഥ എന്താ? നമ്മുടെ അവസ്ഥ എന്താ? നമ്മുടെ കോലം എങ്ങനെയായിരിക്കും? കൈകാലുകൾ ഇല്ലാത്ത വൃത്തികെട്ട കോലത്തിലായിരിക്കും നാളെ പോകേണ്ടത്. അല്ലാഹുവേ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. നിങ്ങൾക്കറിയോ, ഒരു സ്വഹാബത്തുണ്ടല്ലോ, ഒരു സ്വഹാബത്തുണ്ടല്ലോ, ഒരു ആട്ടിൻതല, ഒരു ആട്ടിന്റെ തല അതാ ഒരാൾക്ക് സ്വതക്കയായി കൊടുത്ത് അയാൾ കിട്ടിയ ഉടനെ ചിന്തിക്കാൻ തുടങ്ങി, എന്റെ അയൽവാസികൾ ഒരുപാട് കുടുംബബാധ്യത ഉള്ളവനാണ്, അവർ സുഖമായി ഇന്ന് ഭക്ഷണം കഴിക്കട്ടെ എന്ന് പറഞ്ഞ് ആടിന്റെ തല അടുത്ത വീട്ടിലേക്ക് കൊടുത്ത് അടുത്ത വീട്ടുകാർ ചിന്തിക്കാൻ തുടങ്ങി. എന്റെ കാല അവർ
ആവശ്യമുള്ളവൻ അവനല്ലേ, അവന് കൊടുത്ത് അങ്ങനെ അങ്ങനെ മാറി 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 കൊടുത്ത് കൊടുത്ത് വീണ്ടും തിരിച്ചെത്തി അതേ ആദ്യം കൊടുത്ത ആൾക്കാരന്റെ കയ്യിലേക്കാ. എന്തോ ഒരു സ്നേഹബന്ധായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ അവസ്ഥ എന്താണ്? നമ്മുടെ നാളെ പരലോകത്തെ അവസ്ഥ എന്തായിരിക്കും? അല്ലാഹുവേ നീ ഞങ്ങളെ കാത്തു രക്ഷിക്കണേ. അല്ലാ അല്ലാഹുവേ നീ ഞങ്ങളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. പ്രിയമുള്ളവരെ, വളരെ ശ്രദ്ധിക്കേണ്ട ഹദീസ് ചുരുക്കി ചുരുക്കി പറയാൻ പോവുകയാണ്. രണ്ടാമത്തെ വിഭാഗം എന്തെന്നറിയുമോ? രണ്ടാമത്തെ വിഭാഗം വരുന്ന കോലമുണ്ടല്ലോ ഹദീസിൽ പറയുകയാണ്. സ്വഹീഹ ഹദീസിൽ പറയുന്ന ഘട്ടം എന്തെന്നറിയുമോ? അലാ സൂറത്തുൽ ഖനാസീർ അവർ വരുന്നത് പന്നിയുടെ കോലത്തിനാണ്. അല്ലാഹുവേ കാത്തുരക്ഷിക്കണേ. അല്ലാ പന്നിയുടെ കോലത്തിനാണ് നാളെ വരുന്നത് രണ്ടാമത്തെ വിഭാഗം. അതാരെന്നറിയുമോ? ആ വിഭാഗത്തിൽ പെടാതിരിക്കണോ? ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നറിയുമോ? ആ വിഭാഗത്തിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നറിയുമോ? അവർ നമസ്കാരങ്ങളെ നിസ്സാരമായി കാണുന്നവരാ. നിസ്കാരത്തിന് അവ്വലവത്തിൽ നിർവഹിക്കാതെ പിന്തിക്കുന്നവരാണ്. നാം അവ്വലവത്തിൽ നിസ്കരിക്കുമ്പോൾ, ബാങ്ക് വിളിക്കുമ്പോൾ ഉസ്താദ് ബാങ്ക് വിളിക്കുന്നത് എങ്ങനെയാണ്? അല്ലാഹു കബീർ ഇങ്ങനെയാണോ ബാങ്ക് വിളിക്കുന്നത്? അങ്ങനല്ലല്ലോ. എങ്ങനെയാ ബാങ്ക് വിളിക്കുന്നത്? അല്ലാഹു അക്ബർ അങ്ങനല്ലേ ബാങ്ക് വിളിക്കുന്നത്? അല്ലാഹു അക്ബർ എന്തേ അങ്ങനെ വിളിക്കുന്നു? എന്തേ അല്ലാഹു കബീർ എന്ന് വിളിച്ചാ പോരെ? അല്ലാഹു അക്ബർ എന്ന് പറയുന്നത് എന്തിനെന്നറിയുമോ? അല്ലാഹു കബീർ എന്ന് പറയാതെ അല്ലാഹു അക്ബർ എന്ന് പറയുന്നു. പള്ളി എന്ന് ബാങ്ക് കേൾക്കുമ്പോൾ നാമൊക്കെ പല തിരക്കിലായിരിക്കും, കച്ചവടത്തിലായിരിക്കും. നമ്മുടെ സഹോദരന്മാര് അതുപോലെ, ഉമ്മപാറ് തിരക്കിലായിരിക്കും ജോലിയിലും, അതുപോലെ ഡ്രസ് തിരക്കുകയോ അങ്ങനെ പലതരം ആയിരിക്കുന്ന ഘട്ടമാണ്. ആ സമയത്ത് പള്ളിയിൽ മുഅദ്ദിൻ ഉസ്താദ് വിളിച്ചു പറയുന്നത്, അല്ലാഹു അക്ബർ, നിങ്ങൾ ചെയ്യുന്ന ഈ ജോലികളെല്ലാം ഉണ്ടല്ലോ അത് വലുതാണ്, വലിയ ജോലികൾ തന്നെയാണ്. പക്ഷേ അതിനേക്കാളേറ്റവും വലുതാണ് അല്ലാഹു. അതുകൊണ്ട് അതെല്ലാം നിർത്തിവെച്ച് നിസ്കാരത്തിനോട്ട് മടങ്ങണമെന്ന് പറയുകയാണ്. അവ്വലവത്ത് കൃത്യമായി നിസ്കരിച്ചാറുണ്ടല്ലോ, ആ നിസ്കാരം ഉടനെ ഒരു പ്രകാശ ഗോപുരമായി ആകാശത്തിലേക്ക് ഉയരുകയാണ്. ആകാശത്തിലേക്ക് അത് പ്രകാശ ഗോപുരമായി ഉയരുമ്പോൾ, ഒന്നാമൻ ആകാശത്തിലേക്ക് അത് ഉയരുമ്പോൾ ആ കവാടം തുറന്നു കൊടുക്കുന്നു. ആ നിസ്കാരമുണ്ടല്ലോ ദുആ ചെയ്യാൻ തുടങ്ങുകയാണ്. അല്ലാഹുവേ കൃത്യസമയത്ത് തന്നെ ഇവൻ നിർവഹിച്ചിരിക്കുന്നു, ഇവന്റെ ദോഷങ്ങൾ പുറത്തു കൊടുക്കണേ. മതി നിനക്കത്, നിങ്ങൾക്കത് മതി. പ്രിയമുള്ളവരെ, ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കണേ എന്ന് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതെല്ലാം അവ്വലവത്ത് ചിന്തിച്ചുകൊണ്ട് നിസ്കരിക്കുമ്പോൾ ഉണ്ടല്ലോ, അത് ഒന്നാം ആകാശത്തിലേക്ക് ഉയരുമ്പോൾ ഉണ്ടല്ലോ, മലക്കുകൾ ആ നമസ്കാരത്തിന് പിടിച്ച്, അതാ പഴയ വസ്ത്രങ്ങളെ പിടിച്ച് ചുരുട്ടി മുഖത്തേക്ക് വലിച്ചെറിയുന്നത് പോലെ അവന്റെ നിസ്കാരത്തിന് അവന്റെ മുഖത്തേക്ക് വലിച്ചെറിയുകയാണ്. അത് അല്ലാഹ് ആവശ്യമില്ല അല്ലേ? നാം ഒരു സംഭവം കേട്ടിട്ടില്ലേ? ഒരു പെങ്ങൾ ഖബറടക്ക് വന്നപ്പോൾ സഹോദരന്റെ ഒരു കുറച്ച് പണമല്ലേ ഖബറിൽ വാങ്ങിയായ സംഭവം അറിയില്ലേ അല്ലേ? എന്തോ അത്ഭുതമാണ് അല്ലേ? ഖബർ വാങ്ങിയില്ലേ പോയി നോക്കുമ്പോൾ വല്ലാത്ത ശിക്ഷയാണല്ലോ ആ ഖബറിലുണ്ടായത്. വല്ലാത്ത പെങ്ങളെ ശിക്ഷിക്കുന്നത് കണ്ടപ്പോൾ സുബ്ഹാനല്ലാഹ് ഓടി ഓടി വന്നു, ഉമ്മയുടെ അരികത്ത് വന്നു, ഉമ്മയോട് പറഞ്ഞു, ഉമ്മ എന്റെ പ്രിയപ്പെട്ട പെങ്ങളുണ്ടല്ലോ ഉമ്മ, സ്വാലിഹത്തായ പെങ്ങളാണല്ലോ ഉമ്മ, ഒരു തെറ്റും ചെയ്യാത്ത പെങ്ങളാണല്ലോ. എന്റെ പെങ്ങളല്ലാഹു ശിക്ഷിക്കുന്നത്, എന്റെ പെങ്ങളല്ലാഹു ശിക്ഷിക്കുന്നത്, എന്റെ പെങ്ങൾ ഗീബത്ത് പറയൂലല്ലോ, നിസ്കരിക്കുമല്ലോ, നോമ്പ് നോക്കുമല്ലോ, അന്യവരുമായി കശപിശ പറയുന്ന പെങ്ങളാണല്ലോ, പിന്നെന്തേ ശിക്ഷിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പ്രിയമുള്ളവരെ ഉമ്മ പറയുകയാണ്, അതായത് നിസ്കാരം പിന്തിച്ച് നിസ്കരിക്കുകയാണ്, കളാ ചെയ്യുകയല്ല. ദുഹറിന്റെ അസറിന്റെ സമയത്തിലേക്ക് പിന്തിക്കുകയാണ്.
കാര്യമാണ്. ഇത് കൂടുതൽ സ്ത്രീകൾ ചെയ്യുന്ന കാര്യമാണ്. ജോലി തിരക്ക് കൊണ്ട് ദുഹറും അസറും ഒന്നിച്ച് നിസ്കരിക്കുകയാണ്. ഇതിനു വേണ്ടി ഖബറിൽ അത്ര വലിയ ശിക്ഷയാണ്. പ്രിയമുള്ളവരെ, ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്തി ചെയ്തതും ചെയ്യാനിരിക്കുന്ന എല്ലാ പാപങ്ങൾ പൊറുക്കപ്പെട്ടിട്ടുണ്ടല്ലോ. ആയിഷ റളിയല്ലാഹുവിന്റെ അടുക്കൽ ഒരാൾ വന്ന് ചോദിച്ചിരുന്നാ, നബിയേ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് എന്താണ് ഹബീബിന്റെ ജീവിതത്തിൽ അത്ഭുതമുണ്ടായ സംഭവത്തൊന്ന് വിശദീകരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ, റസൂലിന്റെ ജീവിതമെല്ലാം അത്ഭുതമാണ്, റസൂലിന്റെ ജീവിതം അത്ഭുതമാണ് എന്നിട്ടൊരു അത്ഭുതം വിശദീകരിച്ചു കൊടുക്കുകയാണ്. റസൂൽ എന്നും നിസ്കരിക്കുമ്പോൾ ഒരു ദിവസം നിസ്കരിച്ച് നിസ്കരിച്ച് കാലിൽ നീര് വന്നില്ലേ? അപ്പോൾ ചോദിച്ചുവല്ലോ ആയിഷ റളിയല്ലാഹു അൻഹ, എന്തേ ഇത്രയും അധ്വാനിക്കുന്നത്, എന്തിനാണ് ഇത്രയും കഷ്ടപ്പെടുന്നത്, നിങ്ങളുടെ എല്ലാ പാപങ്ങൾ പൊറുതിറന്നിട്ടുണ്ടല്ലോ, പിന്നെന്തിനെ കഷ്ടപ്പെടുന്ന ചോദിക്കുമ്പോൾ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ ആയിഷ? ഇതല്ലേ പ്രിയമുള്ളവരെ പറഞ്ഞത്. നിസ്കാരത്തെ അവഗണിക്കുന്നവർക്ക് നൽകുന്ന ശിക്ഷ എന്തെന്നറിയുമോ? വിശുദ്ധ ഖുർആനിൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല പറയുന്നതെന്നറിയുമോ? ഫവൈലുൽ മുസ്ലിം, ഫവൈലുൽ മുസ്ലിം, നിസ്കരിക്കുന്നവർക്കാണ് വൈലെന്ന നരകം. പ്രിയമുള്ളവരെ, നിസ്കരിക്കുന്നവർക്കാണ് വൈലെന്ന നരകം. അല്ലാഹു ഞങ്ങളെ കാത്തു രക്ഷിക്കണേ. അല്ലാ എങ്ങനെ നിസ്കരിക്കുന്നു എന്നിട്ട് പറയുന്നു, അല്ലദീ വൈലുൽ മുസ്ലിം അൻ സലാ അവരുണ്ടല്ലോ നിസ്കാരത്തെ തൊട്ട് അശ്രദ്ധരാണ്. ഇങ്ങനെ പറയുമ്പോ മനസ്സിലായോ? ഇങ്ങനെ പറയുമ്പോ ഒരാളെ ചിന്തിക്കുസ്താദേ, നിങ്ങളെ കുറിച്ച് തന്നെ ആയത്തിറങ്ങിയത്. കാരണം എപ്പോഴും നിസ്കാരം മറക്കുന്നുണ്ടല്ലോ. ഒരു ദിവസം മൂന്ന് റക്അത്ത്, ഒരു ദിവസം നാല് റക്അത്ത് ആകാറുണ്ടല്ലോ. ഇതിനെ കുറിച്ച് നിങ്ങൾക്കറിയോ? ഹസൻ റളിയല്ലാഹു അൻഹു പറയുന്നത് എന്തറിയോ? ബഹുമാനപ്പെട്ട ഹസൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫീ സ്വലാത്തിഹി എന്ന് പറഞ്ഞുവല്ലോ. ഇത് കേൾക്കുമ്പോൾ സന്തോഷമായി. നിസ്കാരത്തിൽ അശ്രദ്ധൻ എന്ന് പറഞ്ഞതല്ല, നിസ്കാരത്തിൽ തൊട്ട് അശ്രദ്ധൻ എന്നാ പറഞ്ഞത്. അൽഹംദുലില്ലാഹ് അദ്ദേഹം പറയുകയാണ്, ഓരോ ദിവസങ്ങൾ ഞാൻ അഞ്ചും നിസ്കരിക്കും, മൂന്ന് നിസ്കരിക്കും, പക്ഷേ ഫീ സ്വലാത്തിഹി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് വല്ലാത്ത ഭയമായിരുന്നു. പക്ഷേ അൻസ്വലാത്തി എന്ന് പറഞ്ഞാ നിസ്കാരത്തിന് കൃത്യസമയത്ത് നിസ്കരിക്കാത്തവരാ, അവൽ വക്ത് പിന്തിരിക്കുന്നവരാണ്. അല്ലാഹുവേ, അല്ലാഹുവേ, നിസ്കാരത്ത് കൃത്യസമയത്ത് നിസ്കരിക്കുന്ന സ്വാലിഹിങ്ങളെ കൂട്ടത്തിൽ ഞങ്ങൾ പെടുത്തണേ. അവർക്കുള്ള പല്ലകൾ ഉണ്ടല്ലോ, പർവ്വതം പോലെയാണ്. അവരുടെ പല്ലകൾ നിറക്കപ്പെട്ടത് എന്തുകൊണ്ടെന്നറിയുമോ? ഹയ്യാത്ത് പാമ്പുകളെ കൊണ്ട്, വല്ലഖാരിബ് തേലുകളെ കൊണ്ടാണ്. എങ്ങനെയുള്ള തേലുകൾ എന്നറിയുമോ? കമസറിൽ ബിഹാർ കടുക പോലോത്ത തേലുകളും അതുപോലെ പാമ്പുകളും നിറഞ്ഞ പോരാണ് അവരുടെ വേറെ. അവരാരെന്നറിയുമോ? അങ്ങനെയുള്ള വിഭാഗം നാളെ വരുന്നത് അവരാരെന്നറിയുമോ? അവർ സകാത്ത് വിലങ്ങുന്നവരാണ്, സകാത്ത് സദഖ വിലങ്ങുന്നവരാണ്, അവർ സകാത്ത് കൃത്യമായി കൊടുത്തു വിടാത്തവരാണ്. എന്റെ പ്രിയമുള്ളവരെ, നിങ്ങൾക്കറിയോ സകാത്തിന്റെ സമ്പത്ത് പിരിക്കാൻ വേണ്ടി, സകാത്തിന്റെ സമ്പത്ത് പിരിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട സ്വഹാബത്തുൽ കിറാം പുറപ്പെട്ടു. എല്ലാ ഒരാളുടെ വീട്ടിലേക്ക് എത്തിയപ്പോൾ അയാളുടെ സമ്പത്തിന്റെ കണക്കെല്ലാം നോക്കി. അയാളുടെ മേലെ നിർബന്ധമാക്കപ്പെട്ടത് ഒരു ചെറിയ ഒരു ഒട്ടകമാണ്. പറഞ്ഞു, നിങ്ങളുടെ മേലെ നിർബന്ധമായ ഒരു ഒട്ടകമാണ്, ചെറിയ ഒരു കുഞ്ഞു ഒട്ടകം, അത് നിർബന്ധമായി തരണമെന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു, കുഞ്ഞു ഒട്ടകം എന്ന് പറയുമ്പോൾ ഞാൻ ഒന്തി കേൾക്കുമ്പോ പലതും പറയാറുണ്ടല്ലോ, പലതും പറയാറുണ്ടല്ലോ, എന്തേ കൂട്ടിയത്? അങ്ങനെ പലതും പറഞ്ഞു. പള്ളി എന്ന് പറഞ്ഞാൽ ആരുടേതാ? എന്റെ സഹോദരങ്ങളെ, പള്ളി കമ്മിറ്റിക്കാരതാണോ പള്ളി? അവരും പള്ളിക്ക് വേണ്ടിയല്ലേ അധ്വാനിക്കുന്നത്? എല്ലാവരും പള്ളിക്ക് വേണ്ടിയല്ലേ അധ്വാനിക്കുന്നത്? അവർക്ക് എന്തേ ശമ്പളമുണ്ടോ? അവരെന്തേ പള്ളിയുടെ ശമ്പളം കൂട്ടിക്കറി പറയുന്നത് പള്ളിയുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയല്ലേ? പ്രിയമുള്ളവരെ, പള്ളി എല്ലാവരുടേതാണ്, നമ്മുടേതാണ്, അതിന്റെ ഉയർച്ച നമ്മുടേതാണ്. അതുകൊണ്ട് ഒന്തിയ കൂട്ടുമ്പോൾ ഒന്നും പറയല്ലേ? അങ്ങനെ പറയുമ്പോൾ ചിന്തിക്കണം, എന്റെ ഈമാൻ
ഇതിൽ എന്തോ ഒരു തകരാറുണ്ടെന്ന് ചിന്തിക്കണം പ്രിയമുള്ളവരെ. മഹാനബറു സകാദി വിളിക്കുമ്പോൾ അയാൾ പറഞ്ഞു, ഈ കുഞ്ഞു വട്ടകം കൊണ്ടുപോയിട്ട് എന്ത് കാര്യമാണ്? ഈ കാണുന്ന നല്ല വട്ടകമുണ്ടല്ലോ, അത് കൊണ്ടുപോകണം. അയാൾ പറഞ്ഞു, അതിനാൻ മെടിക്കൂല. കാരണം എന്തറിയോ? ഹബീബ് പറഞ്ഞ കണക്കനുസരിച്ച് ഇതാണ് നിങ്ങൾക്ക് നിർബന്ധമായത്, അതുകൊണ്ട് ഇത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു, ഇല്ല ഇല്ല, ഇത് കൊണ്ടിട്ട് കാര്യമില്ല, ഇത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ പറയുകയാണ്, ഈ കാണുന്ന എടുത്തുണ്ടല്ലോ ഹബീബ് തങ്ങള്, അതാ അവിടെ ഇരിക്കുകയാണ്, അവിടെ പോയി കാര്യം പറയണമെന്ന് പറഞ്ഞു. ഹബീബ് ഞെളികത്ത് പോയി പറഞ്ഞു, ഒരു കുഞ്ഞു വട്ടകമേ എനിക്ക് നിർബന്ധമായിട്ടുള്ളോ, അതുകൊണ്ട് അത് തരാൻ എനിക്ക് സന്മനസ്സില്ല, എനിക്കിത് കൊണ്ടുപോകാൻ അത് കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ. ഇത് കേൾക്കുമ്പോൾ റസൂല് സന്തോഷമായി സ്വീകരിച്ചു. അങ്ങനെയാകണം പ്രിയമുള്ളവരെ, സമ്പത്ത് ചോദിക്കുമ്പോൾ വാരിക്കോരി കൊടുക്കാനുള്ള സന്മനസ് വരുന്നത് അത് ഹബീബിനോടുള്ള സ്നേഹം പ്രകടനയാണ്. എന്റെ പ്രിയമുള്ളവരെ, ഇവിടുത്തെ പരിപാടിക്ക് വേണ്ടി ഒരുപാട് ചെലവുണ്ടല്ലോ, അതെല്ലാം കാര്യമായി കണക്കിലെടുത്തുകൊണ്ട് നല്ലൊരു സംഭാവന നൽകണം. അള്ളാഹു തൗഫീക് ചെയ്യട്ടെ പ്രിയമുള്ളവരെ, നല്ലൊരു സംഭാവന അല്ലേ? പിന്നെ പറഞ്ഞു പോയാൽ പിന്നെ കുറെ സമയം പോയി പോകും. ഇൻഷാല്ല നല്ലൊരു സംഭാവന നിങ്ങൾ ഓരോരുത്തരും വാഗ്ദാനം ചെയ്യണം. ചേർന്നു പ്രസിഡന്റ് സ്വീകരിക്കട്ടെ സഹോദരങ്ങളെ, മുത്തഖികൾ മാത്രമാണ് സ്വർഗത്തിൽ, മുത്തഖികൾ മാത്രമാണ് സ്വർഗത്തിൽ, അല്ലാത്തവർക്ക് സ്വർഗമില്ല. ഞാൻ മുത്തഖിയാണോ അല്ലേ, ഞാൻ മുത്തഖിയാണോ അല്ലേ എങ്ങനെയാ അറിയുക? ഞാൻ മുത്തഖിയാണോ അല്ലേ എങ്ങനെയാ അറിയുക? നിങ്ങൾ മുത്തഖിങ്ങളാണെങ്കിലും അല്ലെങ്കിൽ അറിയാന് വേണ്ടി വിശുദ്ധ ഖുർആനിൽ മൂന്ന് അടയാളങ്ങളുണ്ട്. ഒന്നാമത്തെ അടയാളം, അല്ലദീന യുൻഫിഖൂന ഫിസ്സറായ വൽഖറാ വൽഖാദിമീന അൽഗൈദ് വൽആഫീന അനിന്നാസ്. മൂന്നടയാളം പറഞ്ഞു, മൂന്നടയാളം പറഞ്ഞു. ഏറ്റവും ആദ്യം പറഞ്ഞ അടയാളം അത്ഭുതമാണ്, ഏറ്റവും ആദ്യം പറഞ്ഞ അടയാളം അത്ഭുതമാണ്. അല്ലദീന യുൻഫിഖൂന ഫിസ്സറായ വദറാ, മുത്തഖികളല്ലാത്തവർ സ്വർഗം മോഹിക്കണ്ടെന്ന് പറഞ്ഞ് വിശുദ്ധ ഖുർആൻ അവരെ സിഫത്തുകൾ പറയുകയാണ്. അവരെന്തെന്നറിയുമോ? പറഞ്ഞാൽ സന്തോഷഘട്ടത്തിലും സമ്പത്ത് ഒരുപാട് അവരുടെ കയ്യിലുണ്ട്. ആ സമയത്തും ദുഃഖഘട്ടത്തിലാണ്, ദുഃഖഘട്ടത്തിനും സമ്പത്ത് ചെലവഴിക്കുന്നവരാണ്. വയാദ മജ്‌ലിസിൽ സമ്പത്ത് ചോദിക്കുമ്പോൾ, വീട്ടിൽ ഉമ്മ രോഗിയാണ്, വാപ്പ രോഗിയാണ്, ഇന്ന് നിങ്ങൾക്കറിയോ ജുമാക്ക് ഒരാള് ഒരു 200 രൂപ സംഭാവന നൽകില്ലേ നമ്മുടെ ഉമർച്ച അല്ലേ? വീട്ടിൽ കഷ്ടപ്പാടാ, എന്നിട്ട് പോലും കൊടുക്കാനുള്ള സന്മനസ് വന്നില്ലേ? ആ വീട്ടിലേക്ക് ഒന്ന് പോകണം പ്രിയമുള്ളവരെ. അവിടെ പോയപ്പോൾ ആ സങ്കടം അറിയുക, അതാ ഒരുപാട് ഉഷാറില്ലാത്ത, ഒരുപാട് സുഖമില്ലാത്തവരെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ നമ്മുടെ നിഅമത്ത്, അല്ലാഹ് നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ അറിയുന്നത്. എന്റെ പ്രിയമുള്ളവരെ, എല്ലാ അനുഗ്രഹങ്ങളെ കുറിച്ച് നാളെ നാവ് ചോദ്യം ചെയ്യപ്പെടും. അതല്ലേ അൽഹാകുമുത്തകാസുറു ഹത്താ ദുംതുൽ മഖാബിർ കല്ലാ സൂഫ തഅലമൂൻ ഫുമ്മ കല്ലാ സൂഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ ഹകീം ലതറഹുന്നൽ ജഹീം ഫുമ്മ ലതറഹുന്നഹാ ഐനൽ യഖീം. എല്ലാത്തിനെ കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും, എല്ലാത്തിനെ കുറിച്ച്. എല്ലാ നിന്റെ ഒഴിവ് സമയം ഉണ്ടാതിരിക്കുന്ന ഈ ഒഴിവ് സമയം ഉണ്ടല്ലോ, അതിനെ കുറിച്ച് അല്ലാഹുവിന്റെ മുമ്പിൽ കണക്ക് പറയാം. എല്ലാത്തിനെ കുറിച്ച് കണക്ക് പറയാതെ കണ്ട് അല്ലാഹുവിന്റെ മുമ്പിൽ രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് കഷ്ടപ്പാടിരിക്കുമ്പോൾ ചില ആളുകളടുത്ത് പോയി ഒരാൾ ഈമാൻ പരിശോധിക്കാൻ, ഞാൻ നിങ്ങൾക്ക് ഒരു ഹിക്മത്ത് പറഞ്ഞു തരാം. നിങ്ങൾ പരിശോധിക്കണെങ്കിലറിയോ, ഒരാൾ വീട്ടിലേക്ക് പോകണം, കഷ്ടപ്പാടുള്ള വീട്ടിലേക്ക് പോയിട്ട് പള്ളിയുടെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കഷ്ടമുള്ള കാര്യം അയാളെ മുമ്പിൽ പറയണം. അയാൾ ഉടനെ പറഞ്ഞു, കഴിഞ്ഞ കൊല്ലം നല്ല അടക്കമായിരുന്നു ഉസ്താദേ, കഴിഞ്ഞ കൊല്ലം നല്ല കച്ചവടമായിരുന്നു, ഇപ്പൊ വോട്ടും മതും പലതും വന്നിട്ട് വലിയ പ്രയാസമാണെന്ന് പറഞ്ഞ ആ ആദ്യത്തെ പരീക്ഷണത്തിൽ പരാജയപ്പെട്ടു പോയി. അല്ലാഹു കാകട്ടെ. അങ്ങനെ പറഞ്ഞു പോയാൽ, അങ്ങനെ പറയുക പ്രിയമുള്ളവരെ, സങ്കടം വരും
വരുമ്പോൾ, വിഷമം വരുമ്പോൾ, ദുഃഖം വരുമ്പോൾ അത് പിരിക്കാൻ വന്നവരോട് പറയാനുള്ളതല്ല. സമ്പത്ത് ചോദിക്കാൻ പള്ളിക്കും മദ്രസയിലേക്ക് വന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ളതല്ല, അത് അള്ളാഹുവിനോട് പറയാനുള്ളതാണ്. അള്ളാഹു അല്ലേ മുതലാണ്. നിങ്ങൾക്കറിയോ, ഒരു ദിവസം ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്ത് വന്ന് പറഞ്ഞു, യാ റസൂലുള്ളാഹ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പല്ല് വേദന സുഖമായോ എന്ന് ചോദിക്കണം. അബൂബക്കർ സിദ്ദീഖിന്റെ അരികത്ത് നബി പോയി ചോദിച്ചു, നിങ്ങളുടെ പല്ല് വേദന സുഖപ്പെട്ടോ? അത്ഭുതമായി അത്ഭുതമായി ചോദിച്ചു. നിങ്ങൾക്ക് എങ്ങനെ അറിയാം എനിക്ക് പല്ല് വേദനമുണ്ടെന്ന്? ജിബ്രീൽ പറഞ്ഞതാ. എന്റെ പ്രിയ സുഹൃത്തല്ലേ, നിങ്ങൾ എന്തുകൊണ്ട് എന്നോട് പറയാത്തതെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അള്ളാഹു തന്ന ഈ വേദന ഉണ്ടല്ലോ, സങ്കടം നിങ്ങളോട് പറഞ്ഞാൽ അള്ളാഹുവിന് വിഷമമാവും. അള്ളാഹ് തന്നതല്ലേ, അതുകൊണ്ട് അത് അള്ളാഹുവിനോട് പറയ. അത് ചോദിക്കലോടുകൂടി പരിപൂർണമായ ശിഫാണ്. പല്ല് വേദനം വരണം പ്രിയമുള്ളവരെ, പല്ല് വേദനം വരണം. അപ്പോഴാ അതിന്റെ ഗൗരവം മനസ്സിലാവുക. അള്ളാഹു എല്ലാ രോഗങ്ങളും തൊട്ട് കാക്കട്ടെ. അവസാനമായി വരുന്ന ഒരു വിഭാഗമുണ്ടല്ലോ, ആ വിഭാഗത്തിനായിരിക്കണം നാം പെടേണ്ടത്. അവസാനമായി വരുന്ന വിഭാഗമുണ്ടല്ലോ, ആ വിഭാഗത്തിനായിരിക്കണം നാം പെടുന്നത്. അവരാരെന്നറിയുമോ? വുജൂഹും, അവർക്കുള്ള മുഖമുണ്ടല്ലോ, വല്ലാത്ത പ്രകാശപൂരിതമാണ്, വല്ലാത്ത പ്രകാശമാണ്. അവരിങ്ങനെ മഹശറിലോട്ട് കടന്നു വരുമ്പോൾ അവർ വിളിച്ചു പറയപ്പെടും, ആകാശത്തിന്റെ ഭാഗത്ത് വിളിച്ചു പറയുകയാ, ഇവരാരെന്നറിയുമോ? സ്വാലിഹായ അമൽ ചെയ്തവര് മാത്രമല്ല, നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവരാണ്. നിസ്കാരത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ എല്ലാ സ്ഥലത്ത് എന്നാ പറഞ്ഞത്? നിസ്കരിക്കുക, നിങ്ങൾ നിസ്കരിക്കുക എന്ന് പറയാതെ നിസ്കാരത്തിന് നിലനിർത്തണമെന്നാ പറഞ്ഞത്. എന്തിനാ നിസ്കാരത്തിന് നിലനിർത്തണമെന്ന് പറഞ്ഞത്? ഒരു പ്രാവശ്യം നിസ്കരിച്ചാ പൂരപ്രിയമുള്ളവരെ, നിസ്കാരം നിലനിർത്തണമെന്നാ പറഞ്ഞത്. അതുകൊണ്ട് നിസ്കാരം നിലനിർത്തുന്നത് അതുപോലെ വ്യഭിചാരം ചെയ്യാതെ തന്റെ അവയവങ്ങൾ സൂക്ഷിക്കുന്നവര്, ഇങ്ങനെയുള്ളവർ നല്ല പ്രകാശിതരായ പ്രകാശപൂരിതരായവർ സ്വർഗത്തിലോട്ട് കടന്നു വരികയാണ്. ആ വിഭാഗത്തിൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതആല നമ്മെ ഇവിടെ ഒരുമിച്ച് കൂട്ടി, അവരെല്ലാം ഒരുമിച്ച് കൂട്ടട്ടെ. അല്ലാഹുവേ, ഒരുപാട് ആൾക്കാർ സംഭാവന നൽകിയിട്ടുണ്ട്. റഹ്മാനേ, അല്ലാഹു നീ സ്വീകരിക്കണേ. അല്ലാഹ് എന്റെ പ്രവാചകന്റെ ഹദീസ് പറഞ്ഞ് ജനങ്ങളെ മടുപ്പിക്കുന്നത് ഹബീബിന് ഇഷ്ടമല്ലല്ലോ. റഹ്മാനേ, എന്നെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യാനുണ്ട്. റഹ്മാനേ, അല്ലാഹു ഇതിനു വേണ്ടി സഹായിച്ചവരുണ്ട്, സേകരിച്ചവരുണ്ട്, അവർക്കെല്ലാം നീ അർഹമായ പ്രതിഫലം നൽകണേ. അല്ലാഹ് ഇതിനു വേണ്ടി ഇവിടെ മൈക്കും അതുപോലെ പലതിലേക്ക് ഭക്ഷണം നമുക്ക് അരി ഇവിടെ ഭക്ഷണം ചെയ്യുന്നത് സൂപ്പിച്ച ഇബ്രാഹിം എന്ന് പറയുമ്പോൾ പ്രാശമുണ്ടല്ലോ. അൽഹംദുലില്ലാഹ്, ഇത് സന്തോഷം. അയ്യോ, ഈ എന്തറിയോ, കാരണം ഇവിടെ ഒന്നും പേര് ആഗ്രഹിക്കാതെ സംഭവത്തിന്റെ പുസ്തകം വേണ്ട, നല്ലൊരു സ്വഭാവമാണ്. മഹവരാൻ തുടങ്ങി ഒരു സംഭവം ഞാൻ നിങ്ങളോട് പറയുകയാണ്. മാതാപിതാക്കളുടെ പേരിലൊരു സംഭവമാണ്, അത് സ്വീകരിക്കട്ടെ, അത് സ്വീകരിക്കട്ടെ. കാരണം നാം ചെയ്യുന്ന സുദക്കുകളുണ്ടല്ലോ, അതിനു വേണ്ടി നാം ആഗ്രഹിച്ചാൽ അത് ശിർക്കാണ്. പ്രിയമുള്ളവരെ, ശിർക്ക് ചെയ്തവൻ നരകത്തിലാണ്. സമ്പത്ത് കൊടുക്കുമ്പോൾ അള്ളാഹുവിനായിരിക്കണം കൊടുക്കേണ്ടത്. വലത് കയ്യിൽ കൊടുത്തത് ഇടത് കൈ കഴിയാൻ പാടില്ല എന്നാണ് ഒരാള് സൂഫി ഇബ്രാഹിം മൂസാന്ന് പറയുന്ന മൂന്ന് പേര് ഒരുമിച്ച് കൂടി പള്ളി കെട്ടി. കഥ അറിയല്ലോ, ആ കഥ അറിയല്ലോ. അപ്പോൾ അങ്ങനെയായി പോകരുത്, അല്ലാഹു കാക്കട്ടെ. അതുപോലെ തിരൂർ വിഭാഗം എന്തെന്നറിയുമോ, കച്ചടോ, കച്ചവടത്തിൽ വഞ്ചനം ചെയ്യുന്നവര്, അങ്ങനെ ഇങ്ങനെ കച്ചവടത്തിൽ വഞ്ചനം ചെയ്യുന്ന വിഭാഗങ്ങള്. സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി അല്ലാഹ് അല്ലാഹുവിന്റെ എന്ത് വിയത്തുണ്ടെന്ന് പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ ബിസ്മില്ലാ അല്ലാഹുവിനെ സ്വീകരിക്കണേ റഹ്മാനെ സ്വീകരിക്കണേ അല്ലാഹ് സ്വീകരിക്കണേ റഹ്മാനെ ബിസ്മില്ലാ അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് സ്വീകരിക്കട്ടെ അൽഹംദുലില്ലാഹ് മാഷാ അല്ലാഹ് അല്ലാഹു സ്വീകരിക്കട്ടെ.